ഫ്രണ്ട്സ്, വെൽക്കം ടു ലിസാസ് ഫ്ലേവേഴ്സ്. ദോശയുടെ കൂടെ ചിക്കൻ കറി നിങ്ങൾ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ? അപ്പൊ നല്ലൊരു അടിപൊളി ചിക്കൻ കറി ആയിട്ടാണ് ഞാൻ ഇന്ന് ലിസാസ് ഫ്ലേവേഴ്സ് കൂടെ വന്നിരിക്കുന്നത്. അത് ദോശയ്ക്ക് പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ ആണ്. കഴിച്ചിട്ടില്ലാത്തവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം എന്നെ യൂട്യൂബിൽ കൂടെ തന്നെ അറിയിക്കുക. ആ നോട്ടിഫിക്കേഷൻ ബെല്ലും ഒന്ന് പ്രസ് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ലിസാസ് ഫ്ലേവേഴ്സ്. ഇന്ന് ലിസാസ് ഫ്ലേവേഴ്സിൽ കൂടെ ഒരു ഇഡ്ഡലിക്കും ദോശയ്ക്കും അപ്പത്തിനും ഇടിയപ്പത്തിനുമൊക്കെ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര നാരങ്ങയുടെ നീര് വേണം, അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് മീഡിയം സവോള സ്ലൈസ് ചെയ്തത്, പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, നാലല്ലി വെളുത്തുള്ളി, മല്ലിയില അരിഞ്ഞത് ഒരു ടേബിൾ സ്പൂണ്, പിന്നെ ഇതിന് അരയ്ക്കാനുള്ള സ്പൈസസ് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകം, കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു സ്റ്റാർ അനീസീഡ്, ഒരു കഷ്ണം കറുവപ്പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പൂ, ഒരു ചെറിയ കഷ്ണം പകുതി ജാതിപത്രി. അപ്പോൾ ഇത്രയും കൊണ്ട് നല്ല ചാറോട് കൂടിയ ഒരു നാടൻ കോഴിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇപ്പം നിങ്ങൾ ഒന്ന് ലിസാസ് ഫ്ലേവേഴ്സിൽ കൂടെ കണ്ടു നോക്ക്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോന്ന് ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മുടെ നാടൻ കോഴിക്കറിക്ക് ആവശ്യത്തിന് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയുടെ കൂടെ തന്നെ പിന്നെ നമുക്ക് ആ തേങ്ങ വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതിന് നമുക്ക് തേങ്ങ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. അരമുറി തേങ്ങ, ആ തേങ്ങയുടെ ഒപ്പം തന്നെ സ്പൈസസ് എല്ലാം കൂടെ ആഡ് ചെയ്യണം. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ ആ കറുവപ്പട്ടയുടെ സൈസ് ഒന്ന് കുറച്ച് ചെറുതാക്കട്ടെ, അല്ലെങ്കിൽ അത് മാത്രം മൂത്ത് വരാനായിട്ട് സമയമെടുക്കും. എന്നിട്ട് ബാക്കി സ്പൈസസ് എല്ലാം ഇതിനകത്തോട്ട് ആഡ് ചെയ്തു. ഇത് ചെറിയ തീയിൽ കിടന്ന് ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്ന വരെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതായിപ്പം തേങ്ങയൊക്കെ ചെറുതായിട്ട് നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇത് ഒരു മീഡിയം ഹീറ്റിലിട്ടിട്ട് വേണം അതിനെ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ആ തേങ്ങ അങ്ങ് കരിഞ്ഞു പോകും. മീഡിയം ഹീറ്റിലിട്ടിട്ട് സ്പൈസസും തേങ്ങ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്ന് കഴിഞ്ഞിട്ട് ഇതൊന്ന് ആറാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് സവോള വഴറ്റിയെടുക്കാം. ഇതൊന്ന് ആറിക്കഴിഞ്ഞിട്ട് ചെറുതായിട്ടോ ചെറിയ ചൂടോടെ അരച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ വറുത്ത തേങ്ങയും കൂടെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഇതൊന്ന് നല്ല ലൈറ്റ് ബ്രൗൺ ആവുന്ന വരെ വഴറ്റിയെടുക്കാം മീഡിയം ഹീറ്റിൽ. അതേ തേങ്ങയൊക്കെ ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് തന്നെ ഒന്നും കൂടെ ഒന്ന് മൂത്തോളും. നമുക്കിത് അടുപ്പത്തൊന്നൊന്ന് മാറ്റാം. മാറ്റിക്കഴിഞ്ഞിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിനകത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ പാന് ഇപ്പം ഈ പാൻ അടുപ്പത്തൊന്നൊന്ന് മാറ്റിയിട്ട് ഞാൻ വേറൊരു പാൻ, നമുക്ക് കറി ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് സവോള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ ആവുന്ന വരെ വഴറ്റിയെടുക്കണേ. ഇപ്പം എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തോട്ട് സവോള, സവോള ആഡ് ചെയ്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം, നല്ല നല്ല ബ്രൗൺ ആവണം. അതുവരെ വഴറ്റിയെടുക്കാം. ആദ്യമൊക്കെ ദോശയുടെയും ഇഡ്ഡലിയുടെയും കൂടെ നോൺ വെജ് കറി പറ്റുമെന്ന് എനിക്കൊക്കെ സംശയമായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം കഴിച്ചു നോക്കിയപ്പോഴേ മനസ്സിലായി നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഇഡ്ഡലിയും ബീഫ് കറി, ദോശ, ചിക്കൻ കറി അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയും കോഴിക്കറിയും കൂട്ടി ഇന്ന് നമുക്ക് നല്ലൊരു സാപ്പാട് അടിക്കാമേ. അതിനുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറ്റുന്നവർ മാവ് ദോശ ദോശയുള്ളവർ ഈ കറിയൊന്നും ഉണ്ടാക്കി നോക്ക്. ദോശ മാവ് ഇരിക്കുന്നവർ ഈ കറിയൊന്നും ഉണ്ടാക്കിയാൽ നിങ്ങൾക്കും ലഞ്ചിനോ ഡിന്നറിനോ ഈ കറി കൂട്ടി ദോശ കഴിച്ചു നോക്കാം. പിന്നെ ഇതൊന്ന് നല്ല ബ്രൗൺ ആയി വരട്ടെ.
സവാളയൊക്കെ നന്നായിട്ട് ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അതൊന്ന് ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇത് എളുപ്പം വഴന്നോളും. മുളക് പൊടി മാത്രമല്ലേ ഉള്ളൂ വഴന്ന് കിട്ടാനായിട്ട്, അത് എളുപ്പം വഴന്നോളും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചിക്കൻ പീസസ് ആഡ് ചെയ്യാം. ചിക്കൻ പീസസ് ആഡ് ചെയ്തു. എന്നിട്ട് ചിക്കൻ പീസസ് ഇതിനകത്ത് കിടന്ന് ഒന്ന് ഫ്രൈ ആവണം. ഒരു 5 മിനിറ്റ് ഇങ്ങനെ തുറന്നിട്ട് തന്നെ നമുക്ക് ചിക്കൻ പീസസിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഞാനിപ്പം ലെഗ് പീസാണ് എടുത്തേക്കുന്നത്. 3 ലെഗ് പീസാണ് ഇപ്പം ഇത്രയും ക്വാണ്ടിറ്റിക്ക് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന് കാണിച്ചത്. ആ ചിക്കൻ പീസസ് അതിനകത്ത് കിടന്ന് ഒരു 5 മിനിറ്റ് എന്നത് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ ആ വറുത്ത് വെച്ച തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച പേസ്റ്റും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. അത് നല്ല വെണ്ണ പോലെ അരയണം. ആ ഇതും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തു. അരപ്പും കൂടെ ഇതിനകത്തോട്ട് ഇടുക. എന്നിട്ട് ആ മിക്സി കഴുകിയ വെള്ളം കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുക. മിക്സി കഴുകി എടുത്ത വെള്ളം കൂടെ ഒഴിച്ചു. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിനകത്ത് ആഡ് ചെയ്യണ്ട. ഈ കൊഴിയുന്ന തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ തീ ഒന്ന് കുറച്ച് മീഡിയം ഹീറ്റിലാക്കണം. തീ ഒന്ന് മീഡിയം ഹീറ്റിലാക്കിയിട്ട് ഈ മീഡിയം ഹീറ്റിൽ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ്സ് എടുക്കും നമുക്ക് സാധാരണ നോർമൽ ഒരു കൊഴി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 15 മിനിറ്റ്സ് നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാം. ഞാനിതൊന്ന് അടച്ച് വയ്ക്കുവാണേ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. ഞാനൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതായത് നല്ല കുറുകിയ ചാറായതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഉപ്പും എരിവുമൊക്കെ ഇപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ചേർക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി മുടി വെച്ച് നമുക്കൊരു 10 മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. ഞാനൊന്ന് അടുപ്പ് തുറന്ന് നോക്കുക. കണ്ടോ, കറിയുടെ കളറൊക്കെ മാറി നല്ല ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇതിനകത്ത് 2 ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യണം. അതായത് കുറച്ച് നാരങ്ങാനീരും മല്ലിയിലയും. അപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങാനീര്, 1/2 നാരങ്ങയുടെ നീര് മതി. പിന്നെ മല്ലിയില. ഇതിപ്പോൾ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും മുകളിലോട്ട്. ഇപ്പോൾ ദോശയ്ക്കും ഒക്കെ പറ്റിയ നല്ല ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം എന്നെ യൂട്യൂബിൽ കൂടെ തന്നെ അറിയിക്കുക. ഇനി എന്നൊന്ന് സെർവ് ചെയ്യുന്ന കാണിക്കാം. ദോശ ഉണ്ടാക്കണ്ടേ? ദോശ ഉണ്ടാക്കിയിട്ട് വേണ്ടി നമുക്ക് കറിയും കൂടെ സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കി ഞാൻ കറി സെർവ് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം. കോഴിക്കറിയുടെ കൂടെ ഒരു ദോശയും കൂടെ ഉണ്ടാക്കിയാലോ. നല്ല മുരിഞ്ഞ ക്രിസ്പി ദോശ ഞാനിപ്പോൾ നിങ്ങൾക്കും ഉണ്ടാക്കി കാണിച്ചു തരികയാണ്. ആ ചിക്കൻ കറിക്ക് പറ്റിയ ദോശയായത്. അപ്പോൾ ഇത് നന്നായിട്ട് മുരിഞ്ഞ് വരട്ടെ. കോഴിക്കറിയുടെ കൂടെ നല്ല ഒരു മുരിഞ്ഞ ദോശയും കൂടെ ആയാലോ. നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ കഴിക്കാനായിട്ട്. അതേ നല്ല മുരിഞ്ഞ ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് രണ്ടും കൂടെ വന്നിട്ട് സെർവ് ചെയ്യുന്ന കാണിച്ചു തരാം. ദോശയ്ക്കും ഇഡ്ലിക്കും പറ്റിയ നല്ല ഒരു ചിക്കൻ കറിയാണെന്ന് ലിസാസ് ഫ്ലേവേഴ്സ് ഒക്കെ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ലിസാസ് ഫ്ലേവേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. ആ നോട്ടിഫിക്കേഷൻ ബെല്ലും ഒന്ന് പ്രസ് ചെയ്യുക. നല്ല അടിപൊളി കോമ്പിനേഷൻ, അതായത് ഇഡ്ലി ദോശ ചിക്കൻ കറി നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിക്കുന്നത്.